ಕೋಮುಶಕ್ತಿ ನಾಶಗೊಳ್ಳಲಿ ಎನ್ನುವ ಘೋಷಣೆಯೊಂದಿಗೆ ಸಿಪಿಎಂ ಮಂಜೇಶ್ವರ ಮಂಡಲದ ವತಿಯಿಂದ ಕಾಟುಕುಕ್ಕೆಯಲ್ಲಿ ಆರಂಭಗೊಂಡಿದ್ದ ಸಿಪಿಎಂ ಕಾಲ್ನಡಿಗೆ ಜಾಥಾ ಹೊಸಗಡಿಯಲ್ಲಿ ಸಮಾಪಿಸಿತು. ಬಾಲಕೃಷ್ಣ ಶೆಟ್ಟಿಗರ್ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ನಡೆದ ಸಮಾರೋಪ ಸಮಾರಂಭವನ್ನು ಸಿಪಿಐಎಂನ ಜಿಲ್ಲಾ ಕಾರ್ಯದರ್ಶಿ ಎಂಡಿ ಬಾಲಕೃಷ್ಣನ್ ಮಾಸ್ಟರ್ ಉದ್ಘಾಟಿಸಿದರು. ಬಳಿಕ ಮಾತನಾಡಿದ ಅವರು, ಹಿಂದೂ ಮುಸ್ಲಿಂ ಬಾಂಧವರ ಮಧ್ಯೆ ವಿಷ ಬೀಜವನ್ನ ಬಿತ್ತಿ ಮತ್ತೊಮ್ಮೆ ಅಧಿಕಾರವನ್ನ ಪಡೆಯಲು ಮೋದಿ ಸರ್ಕಾರ ಮುಂದಾಗಿದೆ. ಇದಕ್ಕೆ ನಮ್ಮ ಮಂಜೇಶ್ವರ ಕೂಡ ಸಾಕ್ಷಿಯಾಗುತ್ತದೆ. ಕೋಮುವಾದವನ್ನ ಆಟದ ಮೈದಾನಕ್ಕೂ ವಿಸ್ತರಿಸಿ ಭಾರತವನ್ನ ವಿಭಜಿಸಲು ಹೊರಟ ಮೋದಿ ಸರ್ಕಾರದ ನೀತಿಯನ್ನ ಸಿಪಿಎಂ ശക്തವಾಗಿ എതിർക്കുತ್ತದೆ ಎಂದು ಹೇಳಿದರು. നമ്മുടെ സംസ്ഥാനത്തെ 140ഓളം അസംബ്ലി മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ നവംബർ ഡിസംബർ ആദ്യം ആഴ്ചകളിൽ ഇതുപോലെയുള്ള വിപുലമായ കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ജില്ലക്കകത്ത് 5 അസംബ്ലി മണ്ഡലങ്ങളിലും മണ്ഡലാടിസ്ഥാനത്തിൽ CPM-ന്റെ വിപുലമായ ഇതുപോലെയുള്ള കാൽനട പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഈ കഴിഞ്ഞ 9-ാം തീയതി 2 ജാഥകളാണ് നമ്മുടെ ജില്ലക്കകത്ത് ഉദ്ഘാടനം ചെയ്ത് പ്രയാണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലൊരു ജാഥയാണ് മഞ്ചേശ്വരം മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന മണ്ഡലം സെക്രട്ടറി കൂടിയായിട്ടുള്ള സഖാവ് VPV മുസ്തഫയുടെയും അതുപോലെ തന്നെ സഖാവ് ജയാനന്ദന്റെയും മറ്റ് DC മെമ്പർമാരുടെയും നേതൃത്വത്തിൽ 9-ാം തീയതി കാട്ടുകുക്കയിൽ വെച്ച് ഉദ്ഘാടനം ചെയ്ത് 4 ദിവസക്കാലമായി ಈ ಸಂದರ್ಭ ಜಾಥಾದ ಪ್ರಮುಖರಾದ VPP ಮುಸ್ತಫಾ, KR ಜಯಾನಂದ, ಶಂಕರ್ ರೈ, ಅಬ್ದುಲ್ ರಜಾಕ್ ಚಿಪ್ಪಾರು, ರಘುದೇವನ್ ಮಾಸ್ಟರ್, CA ಜಬೈರ್ ಸೇರಿದಂತೆ ಹಲವರು ಉಪಸ್ಥಿತರಿದ್ದರು.